കണിച്ചുകുളങ്ങര എസ് എൻ ഡി പി യൂണിയൻ സെക്രട്ടറിയും ബി ഡി ജെ എസ് നേതാവുമായ കെ കെ മഹേഷിന്റെ മരണത്തിൽ വെള്ളാപ്പള്ളി നടാശനെ പ്രതിയാക്കുമോ? രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന കേസാണിത്. എന്നും എക്കാലത്തും വെള്ളാപ്പള്ളിയുടെ വിശ്വസ്തനും നിഴല് പോലെ കൂടെ നടക്കുന്ന ഒരാളുമാണ് കെ കെ മഹേശൻ. വെള്ളാപ്പള്ളിയുടെ വിശ്വസ്തനായ ഈ കെ കെ മഹേശൻ കണിച്ചുകുളങ്ങര യൂണിയൻ ഓഫീസിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. മൈക്രോ ഫിനാൻസ് സാമ്പത്തിക ഇടപാടുകളും അതിനെ തുടർന്നുള്ള കേസുകളും വഴക്കുകളും ഉണ്ടായപ്പോഴാണ് കെ കെ മഹേശൻ വെള്ളാപ്പള്ളിയുമായി അകലാൻ തുടങ്ങിയത്. വെള്ളാപ്പള്ളിയുടെ എല്ലാ നടപടികളോടും മഹേശന് യോജിപ്പില്ലായിരുന്നു. അത് പലതവണ മഹേശൻ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. മൈക്രോ ഫിനാൻസ് സാമ്പത്തിക തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ചൊവ്വാഴ്ച പോലീസ് മഹേശനെ ചോദ്യം ചെയ്തിരുന്നു. ഈ കേസിൽ തന്നെ പ്രതിയാക്കി യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടുമോ എന്ന സംശയം മഹേശൻ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് മഹേശൻ തുറന്ന കത്ത് എഴുതി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷം ആത്മഹത്യ ചെയ്തത്. യൂണിയൻ നേതൃത്വം തന്നെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്നുവെന്നും വെള്ളാപ്പള്ളിക്ക് തന്നോട് കടുത്ത അമർഷമുണ്ടെന്നും വിദ്വേഷമുണ്ടെന്നുമെല്ലാം കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. പല യൂണിയനുകളിൽ നടന്ന മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസുകളിലും തന്നെ പ്രതിയാക്കാൻ അവിടങ്ങളിലുള്ള യൂണിയൻ നേതാക്കൾ ശ്രമിക്കുന്നതുവരെ മഹേശൻ ഭയപ്പെട്ടിരുന്നു. വെള്ളാപ്പള്ളി മാനസികമായി തന്നെ പീഡിപ്പിച്ചിരുന്നതായി മഹേശൻ പലരോടും വെളിപ്പെടുത്തിയിട്ടുണ്ട്. മഹേശനെ കള്ളക്കേസിൽ കൊടുക്കാനുള്ള ശ്രമം നടന്നെന്ന് ആരോപിച്ച് കുടുംബവും രംഗത്തെത്തി. മഹേശന്റെ ആത്മഹത്യാക്കുറിപ്പിൽ എല്ലാം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഫോൺ കോളുകൾ മുഴുവൻ പരിശോധിക്കണമെന്നും നീതി ലഭിക്കണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. അന്വേഷണം ആവശ്യപ്പെട്ട് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിക്കും മറ്റു ഭാരവാഹികൾക്കും കഴിഞ്ഞ ദിവസം മഹേശൻ അയച്ച 32 പേജുള്ള കത്ത് പുറത്തു വന്നിരുന്നു. സംഘടനാ പ്രവർത്തനം തുടങ്ങിയത് മുതലുള്ള പ്രവർത്തനങ്ങളാണ് അക്കമിട്ട് ആ കത്തിൽ നിരത്തുന്നത്. ഇതോടൊപ്പം ഈ മാസം 9 ക്രൈംബ്രാഞ്ച് എ ഡി ജി പി ടോമിൻ തച്ചങ്കരിക്ക് മഹേശൻ അയച്ച കത്തും പുറത്തു വന്നു. അതേസമയം മൈക്രോ ഫിനാൻസ് സാമ്പത്തിക പ്രതിസന്ധികളുമായി ബന്ധപ്പെട്ട് കെ കെ മഹേശൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്നും നിരപരാധിയാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ഡയറിക്കുറിപ്പെല്ലാം വ്യക്തമാക്കുന്നതായും മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നും വെള്ളാപ്പള്ളി ആവശ്യപ്പെട്ടു. മരിക്കുന്നതിന് മുൻപ് ഇടയ്ക്കെന്നെ വിളിച്ചിരുന്നു. താൻ അറസ്റ്റ് ചെയ്യപ്പെടുമോ എന്ന് ഭയപ്പെടുന്നതായി എന്നോട് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞു. ഇന്ന് മഹേശനെ പൊക്കി പറയുന്ന ആളാണ് മഹേശനെ നശിപ്പിച്ചത്. മഹേശന്റെ ഡയറിക്കുറിപ്പിലെ സ്വന്തം കൈപ്പടയിലുള്ള കത്തിൽ അത് വ്യക്തമാണെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. ആത്മഹത്യയിലേക്ക് നയിച്ചത് ആരാണെന്ന് കണ്ടെത്തണം. മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണം. സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തണം. അവർ ശിക്ഷിക്കപ്പെടണം. മഹേശനെ തേജോവധം ചെയ്യാൻ ചിലർ ശ്രമിച്ചുവെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. മരണദിവസം 10 തുഷാറുമായി കാണാമെന്ന് പറഞ്ഞിരുന്നു. മഹേശനുമായി ഒരിക്കലും പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. തൻ്റെ വലങ്കൈയായിരുന്നു. പ്രയാസങ്ങൾ പറഞ്ഞ് തനിക്ക് കത്ത് നൽകിയിരുന്നു. കത്ത് ഇപ്പോൾ പുറത്തുവിടുന്നില്ല. കത്തെഴുതിയതിൽ പിന്നീട് തന്നോട് ഫോണിൽ വിളിച്ച് ക്ഷമ ചോദിച്ചിരുന്നു. ചേർത്തല എസ് എൻ ഡി പി യൂണിയൻ അഴിമതിയിലും അയാൾക്ക് പങ്കുണ്ടായിരുന്നില്ല. എന്നാൽ അതിൻ്റെ പേരിൽ വ്യക്തിഹത്യ നേരിടേണ്ടി വന്നു. സുഭാഷ് വാസു അടക്കമുള്ളവരാണ് ഇതിനെല്ലാം പിന്നിൽ. ഈ പ്രത്യേക സാഹചര്യത്തിൽ വീട്ടിൽ പോകുന്നത് ശരിയല്ലാത്തത് കൊണ്ടാണ് മഹേശിന്റെ വീട്ടിൽ പോകാതിരുന്നതെന്നും വെള്ളാപ്പള്ളി പ്രതികരിച്ചു. വെള്ളാപ്പള്ളിക്കിപ്പോൾ കഷ്ടകാല സമയമാണ്. കൂടെ നിന്നവരെല്ലാം ഒന്നൊന്നായി വിട്ടുപോകുന്നു. അവർ എതിർ ചേരികളുണ്ടാക്കി വെള്ളാപ്പള്ളിയെ ആക്രമിക്കുന്നു. പോലീസ് കേസുകൾ ഒന്നിനു പിറകെ ഒന്നായി പിറകെ നിൽക്കുന്നു. ഒരു സമുദായ സംഘടന കയ്യിലുണ്ടെന്ന് വിചാരിച്ച് എന്തും ചെയ്യാമെന്ന ധാരണയായിരുന്നു വെള്ളാപ്പള്ളിക്ക്. ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് ഒടുവിൽ കണക്ക് പറഞ്ഞേ മതിയാവൂ എന്നാണ് മഹേഷിന്റെ ബന്ധുക്കൾ പറയുന്നത്.